Hi friends, welcome to our channel. In the Namakuru hairband design on a Chiam Bona, simple idol or hairband and Dakan Rutrakan and Parana. Idila Nyandru Pade Uru Udupinde sleeves cut the thunder. Nam Kingani Chara Daipona Alingla and the England damage of Kavarna Udupula. Nam Kingana sleeves so Alinglainde Amala Udupa Kalayan and Kumatik and Oka in the Tendaka, Buyokam button order than Chalapanala, Hangiola buttons or flowers or Oka Kana, other Kapadia, Editha Matia. Nalla Udupanangla, Cherdayala, the Utri Alcare, Uru Dressonu, Nalla Rudrasonu, Medican Nivartila, the Utri Alcariano. Angana Lorganam Kodaka, Ingene, and the Gilm Mosh or Ital Udupa. മാത്രമേ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുള്ളൂ അപ്പോൾ ഞാനിങ്ങനെ ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതിൽ ഒരു പഫി സ്ലീവ്സ് ആയിരുന്നു ഇതിപ്പോൾ അല്ലാത്ത സാധാരണ ടൈപ്പ് സ്ലീവ്സ് ആണെങ്കിലും നമുക്ക് ഇതിങ്ങനെ വെച്ച ഒരു ഹെയർ ബാൻഡ് ചെയ്യാതെ എടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റും അതിനായിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ഇതിൻ്റെ സൈഡ് കട്ട് ചെയ്തെടുത്തു എന്നിട്ട് നമുക്ക് ഏകദേശം ഒരേ അളവിൽ വരണം അപ്പോൾ നമുക്ക് ഇങ്ങനെയൊന്ന് എല്ലായിടും ഒരേ അളവ് വരുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക ഇങ്ങനെ അകത്തോട്ട് മടക്കി അപ്പോഴത്തേക്കും ഒരു ഒരല്പം കൂടെ കട്ടി കിട്ടും ഇത് നെറ്റിൻ്റെ ഒരു ക്ലോത്താണ് നമുക്കല്ലാത്ത സാധാ മെറ്റീരിയലിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും ഇതിങ്ങനെ ഒരു സൂചി നൂലും കൊണ്ട് കഴിച്ചെടുക്കുക ഫ്ലവറിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇനി ഇതിൻ്റെ ഈ രണ്ട് സൈഡും ഏകദേശം ഒരേ ഒരു ലെവലിലാക്കിയിട്ട് ഇവിടെ ഒന്ന് കൂട്ടി തയ്ക്കണം എന്ന് അടുപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ അടുപ്പിച്ച് വയ്ക്കുമ്പോഴത്തേക്കും ഈ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമ്മളൊരു ബട്ടൺ വെക്കുന്നുണ്ട് അന്നേരപ്പം ഈ ഒരു ബട്ടൺ വെക്കുമ്പോഴത്തേക്ക് ഈ ഭാഗം ഫില്ലായി പോകണം ആ ഒരു അളവിനാണ് നമ്മൾ എടുക്കേണ്ടത് അന്നേരപ്പം ഇവിടെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റുക ഇപ്പോൾ ശരിക്കും ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് വന്നിട്ടുണ്ട് ഇനി നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് എടുക്കുക ഇത് ഞാൻ ബ്ലൂ കളർ തന്നെ ആയതുകൊണ്ടാണ് ഇതിൽ വേറെ ഒന്നും ചെയ്യാത്തത് അല്ലാതെ നമുക്കിങ്ങനെ ഈ 10 രൂപയൊക്കെ കൊടുത്താൽ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഹെയർ ബാൻഡ് കിട്ടും അങ്ങനെയുള്ള ഹെയർ ബാൻഡ് ഇപ്പോൾ വേറെ ഏതെങ്കിലും കളറാണെങ്കിൽ ഈ കളർ സാറ്റൻ റിബൺ ഉണ്ടെങ്കിൽ നമ്മൾ ഏത് കളറാണോ ഫ്ലവർ ചെയ്യുന്നത് അതേ സെയിം കളർ തന്നെ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത് അപ്പോൾ അങ്ങനെ ഒരു ഇപ്പം ബ്ലൂ കളർ ഒരു സാറ്റൻ റിബൺ ഉണ്ടെങ്കിൽ അത് ഫുള്ള് കവർ ചെയ്തെടുക്കുക എന്നിട്ട് നമുക്ക് ഇനി ചെയ്യേണ്ടത് ഞാനിത് നല്ലൊരു ഷേപ്പിൽ നമുക്കിപ്പോൾ ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട് ഇനി ഞാൻ എടുക്കുന്നത് ഒരു ബട്ടണാണ് ഈ ബട്ടൺ ഇത് വയ്ക്കുമ്പം തന്നെ നമുക്കറിയാം ഇത് ഈ നടുക്കുള്ള ഈ മാർക്കൊന്നും കാണാതെ നന്നായിട്ട് കവർ ചെയ്ത് പോകുന്നുണ്ട് നമുക്ക് ഇത് ഒട്ടിക്കാം ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് നന്നായിട്ട് ഈ പശ ഒട്ടിച്ചു കൊടുക്കുക ഇത് ഫെവി ബോണ്ടാണ് ഇത് വെച്ച് നന്നായിട്ട് ഒട്ടിയിരുന്നോളൂ നമ്മൾ ഒരു സൈഡിലായിട്ടാണ് ഇത് കൊടുക്കുന്നത് ഇങ്ങനെ നമുക്ക് വേസ്റ്റാക്കി കളയുന്ന മെറ്റീരിയലിൽ നിന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പല ടൈപ്പിലുള്ള ഹെയർ ബാൻഡ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കി വേറെ ഒരു ഡിസൈൻ കാണിച്ചു തരാം ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്ത വേറൊരു ഹെയർ ബാൻഡാണിത് ഇതിലും ഞാൻ ഈ ഉപയോഗിച്ചിരിക്കുന്ന ഈ സാറ്റൻ റിബണും ഈ ഫ്ലവറും എല്ലാം ഞാൻ പഴയ ഓരോരോ ഡ്രസ്സിൽ നിന്നൊക്കെ കളക്ട് ചെയ്തെടുത്തതാണ് ഇത് എന്നിട്ട് സാറ്റൻ റിബൺ കൊണ്ട് ഫെബി ബോണ്ട് വെച്ച് ചുറ്റിയെടുത്തിട്ട് ഈ ഫ്ലവർ മിഡിൽ ഭാഗത്തായിട്ട് കൂട്ടും
ഇങ്ങനെ തന്നെ നമുക്ക് വീട്ടിലുള്ള ഈ വേസ്റ്റ് മെറ്റീരിയൽസ്, നമ്മൾ കളയാനൊക്കെ വെച്ചിരിക്കുന്ന പല ടൈപ്പിലുള്ള ക്ലോത്തുകളൊക്കെ കാണും. അതൊക്കെ വെച്ച് നമുക്ക് നല്ല ഭംഗിയിൽ ഉടുപ്പിനൊക്കെ മാച്ചിങ് ആയിട്ടുള്ള അക്സസറീസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.